ആൾക്കൂട്ടത്തിനിടയിൽ വെച്ചിട്ട് നിർത്താതെ തുമ്മുന്നവരാണോ നിങ്ങൾ? ചെറിയ രീതിയിലുള്ള തുമ്മലൊക്കെ ഒരു അനുഗ്രഹമാണെങ്കിലും ആൾക്കൂട്ടത്തിനിടയിൽ നിർത്താതെ തുമ്മുമ്പം മാനസികമായിട്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് അധിക ആളുകളും അപ്പോൾ ഫേസ് ചെയ്യാറ്. ആ ഒരു സമയത്ത് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് കുറച്ചു നേരം നമ്മുടെ ശ്വാസം നന്നായിട്ട് ഹോൾഡ് ചെയ്യുക. മൂക്കിന് താഴെ വിരൽ വെച്ചിട്ട് കുറച്ചു നേരം പ്രസ് ചെയ്ത് പിടിക്കുന്നത് നല്ലതാണ്. അതുപോലെ തുമ്മുന്നതിന് പകരം നന്നായിട്ട് ചുമയ്ക്കാൻ ശ്രമിക്കുക. കുറച്ചു നേരം പല്ല് നല്ല രീതിയിൽ കടിച്ചു പിടിക്കുക. ചൂടുവെള്ളം അവൈലബിൾ ആണെങ്കിൽ ചെറിയ ചൂടുള്ള വെള്ളം പതുക്കെ പതുക്കെ കുടിക്കുന്നത് നല്ലതാണ്. മഞ്ഞളും തേനൊക്കെ അവൈലബിൾ ആണെങ്കിൽ അതും ചാലിച്ച് കഴിക്കുന്നതിലൂടെ ഈ തുമ്മലിന്റെ ഇന്റൻസിറ്റി നമുക്ക് നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ, എന്നിട്ട് താഴെ കമന്റ് ചെയ്യൂ.